ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മുന്നത്തെ ഇതുപോലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ ഒരുപാട് ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും ആക്സെപ്റ്റ് ചെയ്തതിനായി താങ്ക് യു പറയുകയാണ്. ആ വീഡിയോയ്ക്ക് ഒരുപാട് സ്വീകരണം ഉണ്ടായിരുന്നു. താങ്ക് യു. ഈ വീഡിയോയിലൂടെ അതിന് നന്ദി പറയുകയാണ്. പിന്നെ ഈ വീഡിയോ വീണ്ടും റിക്വസ്റ്റഡ് ആണ്. ഇനിയും ഇതുപോലത്തെ വീഡിയോസ് ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇനി ഒരുപാട് ടിപ്സുകൾ ചേർത്തിട്ട് ഒരു വീഡിയോയും കൂടി നമ്മൾ ഇനിയും ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ത്രെഡ് കട്ടർ ഉണ്ടല്ലോ, ആ ത്രെഡ് കട്ടർ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ഒരു ടിപ്പാണ് ഫസ്റ്റത്തെ ടിപ്പായിട്ട് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ പട്ടുപാവടയ്ക്കൊക്കെ പ്ലീറ്റ്സ് ഇടില്ലേ, അപ്പോൾ ആ സമയത്ത് നമ്മൾക്കിത് സാധാരണ രീതിയിൽ ഞെറി നമ്മൾ ഇടുമ്പോൾ ഇത് നല്ല രീതിയിൽ കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഞെറിക്കൊക്കെ കറക്റ്റ് ലെങ്ത്ത്, വീതി, അതായത് വീതിയൊക്കെ കറക്റ്റ് വീതിക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ആ ട്രിക്ക് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇത് നല്ല സിമ്പിളാണ് കേട്ടോ. 1-2 പ്രാവശ്യം ഞെറി ഇങ്ങനെ പിടിച്ചു നോക്കി കഴിഞ്ഞാൽ ഇത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ ഞെറി എടുക്കാൻ പറ്റും കേട്ടോ. നോക്കിക്കോളൂ, സെയിം വീതി തന്നെ കിട്ടുന്നുണ്ട്. ഒന്നിങ്ങനെ എടുക്കുക, ഒന്ന് ഇടത്തോട്ടേക്ക് തിരിക്കുക. ഓക്കെ, അതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇടത്തോട്ടേക്ക് തിരിക്കുക. അങ്ങനെ ചെയ്താൽ മതി. തുണിനെ ഒന്ന് പൊക്കി സെൻറ്ററിലോട്ട് തിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് അവിടെ വെച്ചിട്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് നമുക്കിങ്ങനെ എന്താ പറയുക, പ്ലീറ്റ്സ് പിടിക്കാൻ പറ്റും. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണെങ്കിലും നമുക്ക് പിടിക്കാൻ പറ്റും കേട്ടോ ഇതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. നമുക്ക് ചില സമയത്ത് ചെയ്യാൻ നമ്മുടെ കൈകൊണ്ട് ചെയ്യുമ്പോൾ കിട്ടണേക്കാട്ടിലും കംഫർട്ടായിട്ടും ചെയ്യാൻ ചില സമയങ്ങളിൽ ഇത് ചില തുണികളിലൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്. പട്ടുപാവാടയുടെ പ്ലീറ്റ്സൊക്കെ ആണെങ്കിൽ നല്ല കംഫർട്ടായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ചില മെറ്റീരിയൽ നമുക്ക് കൈകൊണ്ടാക്കുമ്പോൾ നീക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള മെറ്റീരിയൽ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇതൊന്ന് പൊന്തിച്ച് കൊടുത്തിട്ട്, ഡ്രസ്സിനെ ഒന്ന് പൊന്തിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇടത്തോട്ടൊന്ന് തിരിച്ച് ഇതുപോലെ ചെയ്യാൻ പറ്റും. കറക്റ്റ് വീതിക്ക് അനുസരിച്ച് എല്ലാ പ്ലീറ്റ്സും കിട്ടിയിട്ടുണ്ട്. പിന്നത്തെ ടിപ്പ് വന്നിട്ട് നമ്മുടെ ഇതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ അടുത്ത ടിപ്പ് കാണിക്കാൻ പോകുന്നത് നൂലഴിക്കണതാണ് കേട്ടോ. നമ്മൾ കാണി വ്യത്യാസം വലിപ്പം കൂടുന്നതിനനുസരിച്ചും വലിപ്പം കുറയുന്നതിനനുസരിച്ചും ഇതുപോലെ നൂലഴിക്കണ സൂചി കിട്ടും. അപ്പോൾ കാണി എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി അതിനെക്കുറിച്ച് ഞാൻ പറയാം കേട്ടോ. ഇത് ചെറിയ കാണിയാണെങ്കിൽ ചെറുതുകൊണ്ടും വലിയ കാണിയാണെങ്കിൽ വലുതുകൊണ്ടുമാണ് അഴിക്കുന്നത്. അത് നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മൾ കാണി എന്ന് പറയുന്നത്. നമ്മുടെ സാധാരണ മെഷീനിൽ കാണി എന്ന് പറയുന്നത് നമ്മൾ തിരിക്കുക ചെയ്യുന്നത്. ഇത് ഡബിൾ മെഷീനിലാണ് കാണിക്കുന്നത്. ഡബിൾ മെഷീനിൽ കാണിക്കുമ്പോൾ നമ്മളിത് നമ്മുടെ റൈറ്റ് സൈഡിൽ ആ ലിവർ ഉണ്ടല്ലോ, അത് നമ്മൾ താഴേക്ക് ഒന്ന് ആക്കണം, പ്രസ് ചെയ്യണം. അതിന് ശേഷം വേണം നമുക്ക് കാണി അഡ്ജസ്റ്റ് ചെയ്യാൻ. കാണി എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റിച്ചിൻ്റെ അകലം എന്നതാണ് കേട്ടോ അർത്ഥം. അതാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ വലത്തോട്ടേക്ക് തിരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കുറഞ്ഞ കാണിയിലെത്തും. ഇനി അത് ഇടത്തോട്ടേക്ക് ആക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാണി കൂടുതൽ വളരെ ഗ്യാപ്പ് കൂടുതലായുള്ള കാണിയിൽ വലിയ വലിയ സ്റ്റിച്ചുകളാണ് വീഴുക. അപ്പം അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ ലിവർ താഴത്തേക്ക് ആക്കിയ ശേഷം മാത്രമാണ് ഇത് തിരിക്കാൻ പറ്റുള്ളൂ. സാധാരണ മെഷീനിലാണെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യാണ്ട് തന്നെ നമുക്ക് ഇടത്തോട്ടാക്കി തിരിക്കാം. എന്നിട്ട് താഴത്തേക്ക് ഒന്ന് വലിക്കുക. അങ്ങനെയാണ്. എന്നിട്ട് ശേഷം ടൈറ്റ് ചെയ്യാം. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ മെഷീനിലാവുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യാൻ കേട്ടോ. പിന്നെ നമ്മൾ ഇത് വെച്ചിട്ട് നമുക്ക് ചെറിയ പ്ലീറ്റ്സ് എടുക്കുന്ന രീതിയാണ് അടുത്ത ട്രിപ്പ് കേട്ടോ. നോക്കി നോക്കും, വളരെ ചെറിയ ചെറിയ രീതിയിൽ പ്ലീറ്റ്സ് പിടിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിനകത്ത് വെച്ചിട്ട് ഇതുകൊണ്ട് ചെയ്യുമ്പോൾ വളരെ ചെറിയതാണ്. ചെറിയ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പ്ലീറ്റ്സ് അതേ വലിപ്പം തന്നെ എടുക്കാനും നമുക്ക് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത ടിപ്പ് വന്നിട്ട്. നമ്മുടെ പ്ലീറ്റ്സൊക്കെ വളരെ എളുപ്പം തന്നെ എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല എളുപ്പമാണ് ചെയ്യാനായിട്ട്. പിന്നത്തെ ടിപ്പ് വന്നിട്ട് നമ്മൾ നെക്കൊക്കെ തയ്ക്കുന്നതാണ് കേട്ടോ. നെക്ക് തയ്ക്കുന്നതിലുള്ള ടിപ്പുകളാണ്. അപ്പോൾ അത് നമ്മൾക്ക് എളുപ്പത്തിൽ ചെയ്യാനായിട്ടും പിന്നെ നെക്ക് നമ്മൾ അകലം കൂടാതിരിക്കാനായിട്ടും നമുക്ക് കറക്റ്റ് വീതിക്ക് വരാനായിട്ടും നെക്ക് ഇങ്ങനെ മലയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ടിപ്പുകളാണ് കേട്ടോ ഇന്നത്തെയൊക്കെ. അപ്പോൾ അതായത് നമ്മളിപ്പോൾ നെക്ക് ഇങ്ങനെ വരയ്ക്കണു, നമ്മളിപ്പോൾ കണക്കൊന്നും എടുക്കണില്ല, അതൊരു നമ്മളൊരു എക്സാമ്പിളായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ആദ്യം ഒരു ബോക്സ് വരച്ച് വേണ്ട അളവെടുത്തിട്ട് ഇറക്കവും എടുത്തു, ഡെപ്ത് എടുത്തു, നെക്ക് വിടുത്തും എടുത്തു. നമ്മളതിങ്ങനെ വരച്ചെടുത്തു. ഒരു റൗണ്ട് ഷേപ്പ് തൽക്കാലം വരച്ചിട്ട് എക്സാമ്പിളായിട്ട് കാണിക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. ആ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾക്ക് എന്താ പറയുക, നെക്ക് വൈഡ് കൂടാതിരിക്കാനായിട്ട്, ഇത് കഴുത്ത് മലയ്ക്കാതിരിക്കാനായിട്ട് കഴുത്തിൻ്റെ അകലം നമ്മളിത് കണ്ടു. ഇപ്പോൾ ഒരു 1/2 ഇഞ്ചോളം താഴത്തേക്ക്, ഒരു 1/4 ഇഞ്ചോ 1/2 ഇഞ്ചോളം താഴത്തേക്ക് വരച്ചു. എന്നിട്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നോക്കിക്കോളൂ കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. അങ്ങനെ നമ്മളിപ്പോൾ തുണിയിലാണെങ്കിലും ഇങ്ങനെ ഈ ഐഡിയ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ക്യാൻവാസിലാണെങ്കിലും, പേപ്പർ ക്യാൻവാസിലാണെങ്കിലും തുണി ക്യാൻവാസിലാണെങ്കിലും 2 ടൈപ്പ് ക്യാൻവാസ് ഉണ്ട് കേട്ടോ. പേപ്പർ ക്യാൻവാസ് ഉണ്ട്, തുണി ക്യാൻവാസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ തുണിയിലാണെങ്കിലും ഇതേ ഐഡിയ തന്നെ ചെയ്യാം. 3 രീതിക്കും നമുക്ക് ഇതന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതെങ്ങനെ ചെയ്തെടുത്ത ശേഷം നമ്മൾ നെക്ക് തയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന പെർഫെക്ഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മൾ നെക്ക് വെട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉൾഭാഗം നമ്മൾ എടുത്ത് മാറ്റി. നമുക്കിനി ഇതൊക്കെ ആവശ്യമുള്ള ഭാഗമാണ്. നമ്മളിപ്പോൾ വേറെ തുണിയിൽ നമ്മൾ നെക്ക് വെച്ച് തയ്ക്കുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. ഇപ്പോൾ കണ്ടോ, ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് നെക്ക് വൈഡ് മാറ്റം വരില്ല. കഴുത്ത് മലയ്ക്കാതിരിക്കാനായിട്ട് ഇങ്ങനത്തെ ടിപ്പ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ തുണി വെച്ചാലും നിങ്ങൾക്ക് കുഴപ്പമില്ല, ക്യാൻവാസ് ആയിരുന്നാലും കുഴപ്പമില്ല. അതോ ഇനിയിപ്പോൾ തുണി ക്യാൻവാസും പേപ്പർ ക്യാൻവാസിനും സാധാരണ തുണി മാത്രം വെച്ച് ചെയ്യുന്നതിലും ഇങ്ങനെ ചെയ്ത് നോക്കിയാലും നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ നമ്മളിത് ഇപ്പോൾ വരച്ച പോലെ ഒന്ന് ചുറ്റും റൗണ്ട് ഒന്ന് ചോക്ക് വെച്ച് വരയ്ക്കുക. അങ്ങനെ വരയ്ക്കുമ്പോൾ നമുക്ക് അവിടെ നിന്ന് അപ്പുറത്തേക്ക് ഒരു 1/4 ഇഞ്ചിന് വിട്ടിട്ട് അപ്പുറത്തേക്ക് കടക്കാതിരിക്കാനായിട്ട് 1/4 ഇഞ്ച് എന്ന് പറയുന്നത് നമ്മളൊരു ചവിട്ടിയാണ് കേട്ടോ. നമ്മൾ തയ്ക്കണേൻ്റെ ഒരു ചവിട്ടി ഒരു പല്ലുവിൻ്റെ വീതിയാണ് കേട്ടോ 1/4 ഇഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പുറത്തോട്ട് നമ്മളിപ്പോൾ ചോക്ക് കൊണ്ട് വരച്ചതിൻ്റെ അപ്പുറത്തോട്ട് കടക്കരുത്. ആ രീതിക്ക് തയ്ച്ച് പോകുമ്പോൾ നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. നല്ല ഫിനിഷിംഗ് ആണ് അതിനകത്ത് കിട്ടുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇത് നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ കഴുത്ത് തയ്ക്കാനായിട്ട് ഈ ഒരു ഐഡിയ ഉപയോഗിച്ചാൽ മതി. പിന്നെ നമ്മളിതിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴുത്തിൻ്റെ തയ്ക്കണ ഏത് സമയത്തും നമ്മൾ നെക്ക് തയ്ക്കാമെന്ന് വിചാരിക്കുമ്പോഴും നമ്മൾ ഏറ്റവും ചെറിയ കാണിയിൽ, ഇപ്പോൾ ചെറിയ കാണി നമ്മൾ കാണിച്ചു തന്നുമല്ലോ ഇതിനകത്ത്, അപ്പോൾ അതുപോലെ നമ്മൾ ഏറ്റവും ചെറിയ കാണിയിലിട്ട് ചെയ്യാണ് ഏറ്റവും നല്ലത്. എന്തുകൊണ്ട് അങ്ങനെ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നെക്ക് ഏത് ഡിസൈൻ ചെയ്യാനാണെങ്കിലും ഏറ്റവും ചെറിയ കാണിയാകുമ്പോഴാണ് തിരിക്കാനായാലും ഡിസൈൻ ചെയ്യാനായിട്ടും ഒക്കെ നല്ലത്. ഇപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ഇനി കട്ട് ചെയ്യേണ്ടത് കേട്ടോ. നമ്മളിത് കട്ട് ചെയ്യുക, 1/4 ഇഞ്ച് നീക്കി നിർത്തിയിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കി നോക്കൂ, നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടുക. നല്ല ചെറിയ കാണിയിൽ ഇട്ടിട്ട് തയ്ച്ച് നോക്കി, ഏത് ഡിസൈൻ ആയാലും വേണ്ടില്ല, കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇതേപോലെ ഒന്ന് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ കേട്ടോ. കഴുത്തുമ്മയ്ക്ക് കയറി കട്ട് ചെയ്യാണ്ടൊക്കെ ഒന്ന് നോക്കണം. പിന്നെ നമ്മൾ കഴുത്ത് ഏത് ടൈപ്പ് കഴുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാലും ഏത് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1/2 ഇഞ്ചിന് താഴത്തേക്ക് ഇറക്കിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, 1/4 ഇഞ്ച് 1 ഇഞ്ച് താഴത്തേക്ക് ഇറക്കിയിട്ട് ഇതേപോലെ വെട്ടിട്ട് കൊടുക്കണം. ചുറ്റും വെട്ടിട്ട് കൊടുക്കണം. അത് വെട്ടിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചെരിഞ്ഞ് വെട്ടിട്ടാൽ മതി. മാത്രമല്ല നമ്മളിപ്പോൾ തയ്ച്ചതിൻ്റെ ഒരു നൂലുണ്ടല്ലോ, ആ നൂലുമ്പോൾ കട്ടാവരുത്. നമ്മൾ ആ നൂലിന് സ്വല്പം മുകളിലേക്ക് നിന്നിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കഴുത്ത് അവിടെ ഗ്യാപ്പ് വരും. അപ്പോൾ നമ്മൾ അത് നന്നായി ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. കത്രിക ഒരു സ്വല്പം നീങ്ങി കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിൻ്റെ ഭംഗി പോവും. അപ്പോൾ അത്രയും ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇവിടെ നിന്ന് വേണമെങ്കിൽ ഇങ്ങനെ വെച്ചിട്ടും ഒരു പ്രാവശ്യം പതിച്ചടിക്കാം. അത്രയും ഫിനിഷിങ് കിട്ടും അങ്ങനെ അടിക്കുകയാണെങ്കിൽ, ഇതിൻ്റെ മുകളിൽ കൂടെ അടിക്കുകയാണെങ്കിൽ. അല്ല ഇപ്പോൾ അങ്ങനെ അടിക്കാൻ സമയമില്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്ത ശേഷം നമ്മൾ മറിച്ചിട്ട് തയ്ച്ചാലും അതേ പെർഫെക്ഷൻ തന്നെ വരും. പക്ഷേ നമ്മളിത് കൈകൊണ്ട് പിടിക്കുമ്പോൾ നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് പിടിക്കണം. ബാക്ക് ഭാഗം നമുക്ക് ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിൽ വരാത്ത രീതിയിൽ ചെയ്താൽ മതി. കറക്റ്റ് ലെവലിൽ പിടിച്ചിട്ട് നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം നമ്മൾ എങ്ങനെയാണ് വരണേന്നുള്ളത്. അപ്പോൾ രണ്ടാമത്തെ അങ്ങനെ പതിച്ചിട്ടുള്ള അടിക്കില്ലേ, ആ അടി അടിച്ചില്ലെങ്കിലും നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. നമ്മളിതൊന്ന് ശ്രദ്ധിച്ചാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് പിന്നൊന്നും വെക്കാതെ തന്നെ ചെയ്യാൻ പറ്റാവുന്ന ഐഡിയയാണ്. ഇപ്പോൾ നമ്മൾ പിന്ന് നിറച്ച് കുത്തി വെച്ച് ചെയ്യാനൊന്നും സമയമില്ലാത്ത സമയത്ത് നമുക്ക് ഇങ്ങനെ ചെയ്താലും ഈ ഒരു നെക്കൊക്കെ നല്ല ഡിസൈനായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കി നോക്കൂ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഓരോ പ്രാവശ്യം നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ഇതേപോലെ തുമ്പൊക്കെ നിൽക്കുന്നതൊക്കെ കറക്റ്റായിട്ട് അപ്പോൾ തന്നെ വെട്ടി കളയാം. അപ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരില്ല. പിന്നെ അത് നല്ല കാണാനും ഒരു ഫിനിഷിംഗ് ആണ്. ഇപ്പോൾ നോക്കി കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നെക്കൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും ചെറിയ കാണിലിട്ട് തയ്ക്കുന്നതാണ് ഏറ്റവും നല്ല പെർഫെക്ഷൻ കേട്ടോ. അതിനാണ് ഇപ്പോൾ കളർ മാറ്റിയിട്ടിട്ട് നൂലുകൊണ്ട് തയ്ച്ച് കാണിച്ചത്. അപ്പോൾ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ കാണിക്കുന്നത് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നെക്കൊക്കെ തയ്ക്കുന്നവർ ഇങ്ങനെ ഒരു 1/4 ഇഞ്ചോ നമ്മൾ ഇങ്ങനെ സ്ലോപ്പ് ഇട്ടില്ലേ, അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നെക്ക് മലയ്ക്കാണ്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ പിന്നൊന്നും കുത്തി വയ്ക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല. പിന്നെ ഒന്ന് ചോക്ക് കൊണ്ടൊന്ന് റൗണ്ട് ചെയ്ത് വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് കടക്കില്ല. ഒരു ചവിട്ടി എന്ന് പറഞ്ഞാൽ ആ ഒരു രീതി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പിന്നത്തെ ടിപ്പ് വന്നിട്ട് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ ഗ്യാപ്പ് സ്റ്റിച്ച് വീഴുന്നുണ്ടോ എന്ന് നോക്കുക, സ്റ്റിച്ച് കറക്റ്റ് അല്ലേ എന്ന് നോക്കുക. അപ്പോൾ ആ സ്റ്റിച്ച് കറക്റ്റ് അല്ലാണ്ട് ഇടയിൽ ഒരെണ്ണം തയ്ക്കാൻ വിട്ടുപോകുന്ന രീതിയിൽ വരിക. പിന്നെ ഇടയ്ക്കൊക്കെ ആയിട്ട് ഒന്ന് വിടുക. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ എവിടെ അഴിച്ച് ശരിക്കും നമ്മൾ റിപ്പയർ ചെയ്യണം മെഷീനിൽ. അതൊരു ടിപ്പാണ് കേട്ടോ, നമ്മൾ ശ്രദ്ധിച്ചോളൂ. നമ്മൾ ആദ്യം തന്നെ ഈ 2 സ്ക്രൂ അഴിച്ചിട്ട് ഇതിൻ്റെ നീഡിൽ പ്ലേറ്റ് മാറ്റണം. അപ്പോൾ നമ്മൾ ഓരോ ഇടവിട്ട് ഫുള്ളായിട്ടും തയ്ക്കാണ്ടിരിക്കുകയല്ല, ഇടയ്ക്കൊക്കെ ആയിട്ട് തയ്പ്പ് വരാണ്ടിരിക്കുക. അങ്ങനെയുള്ള സമയം വരുമ്പോൾ നമ്മൾ ഇതുപോലെ ഈ പ്ലേറ്റ് അങ്ങോട്ട് നീക്കി വെച്ച ശേഷം നീഡിൽ പ്ലേറ്റ് 2 സ്ക്രൂ മുകളിലുണ്ടായിരുന്നു, അതപ്പോൾ നമ്മൾ അഴിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. അങ്ങോട്ട് നീക്കി വെച്ച ശേഷം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ക്രൂ ഡ്രൈവറോടൊന്ന് പൊന്തിച്ച് കൊടുത്താൽ മതിയിട്ട് അപ്പോൾ നമുക്കിത് അഴിച്ചെടുക്കാൻ കിട്ടും. ഇത് അങ്ങനെ അഴിച്ച് മാറ്റിയ ശേഷം നമ്മൾ ഒരു ബ്രഷ് വെച്ചിട്ട് ആ നീഡിലുണ്ടല്ലോ അതിൻ്റെ താഴെ നിറച്ച് പൊടി നിറഞ്ഞിരിക്കുക കണ്ടോ, ആ പല്ലുവിൻ്റെ ഇടയിലും പൊടി നിറഞ്ഞിരിക്കുക, അതിന് ചുറ്റും കണ്ടോ പൊടി നിറഞ്ഞിരിക്കുകയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഇടയ്ക്ക്
ഒരു സ്റ്റിച്ച് ഗ്യാപ്പ് വരുന്നത്. പിന്നെ സാധാരണ മെഷീനിലാണ് ഇതുപോലെ സ്റ്റിച്ചിങ് ഗ്യാപ്പ് വരണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റിച്ചിങ് റെഗുലേറ്റർ ഉണ്ടല്ലോ, അതായത് കാണി, അത് നമ്മൾ ടൈറ്റ് അല്ലാണ്ട് ലൂസ് ആകുമ്പോഴാണ് നമ്മളത് റൈറ്റിലോട്ട് തിരിച്ചു കൊടുത്താൽ മതി സാധാരണ മെഷീനിലാണെങ്കിൽ. മറ്റേ ഈ മെഷീനിലാകുമ്പോൾ ഏറ്റവും കൂടുതൽ അങ്ങനെ സ്റ്റിച്ചിങ് എന്താ പറയുക അവിടെ ടൈറ്റ് അല്ലാണ്ട് വരാറില്ല. അപ്പോൾ ഡബിൾ മെഷീനിലാകുമ്പോൾ നമ്മൾ ഇതേപോലെ പൊടി ആയതുകൊണ്ട് മാത്രമാണ് ശരിക്കും പറയുകയാണെങ്കിൽ സ്റ്റിച്ചിങ് ഗ്യാപ്പ് വരുന്നത്. മറ്റേ സാധാരണ മെഷീനിലാണെങ്കിൽ പൊടി ആയതുകൊണ്ട് കാരണം, അല്ലാത്തത് നമ്മുടെ ഇതേപോലെ നമ്മുടെ സ്റ്റിച്ചിങ് റെഗുലേറ്റർ ഉണ്ടല്ലോ അത് ചിലപ്പോൾ ചെറിയ രീതിയിൽ ലൂസായി കിടക്കുന്നുണ്ടായിരിക്കും. ആ രീതിയിലാവുമ്പോഴും നമ്മുടെ ഈ സ്റ്റിച്ചിങ് ഗ്യാപ്പ് വരും. കറക്റ്റ് നമ്മൾക്ക് ഒരേ ലെവലിൽ തന്നെ സ്റ്റിച്ച് വരാണ്ട് ഇടയ്ക്കൊക്കെ മാറി മാറി വരും. അത് നല്ല ടൈറ്റാക്കി വെച്ച് നോക്കാം. അതല്ലാത്തതാണെങ്കിൽ അതിൻ്റെ അടിയിൽ ഇതേപോലെ തന്നെ നീഡിൽ പ്ലേറ്റിൻ്റെ അടിയിൽ പൊടി അടിഞ്ഞു കൂടിയിട്ടാണ്. ഈ പല്ലുവിൻ്റെ ഇടയിലുള്ള പൊടിയൊക്കെ കളയാനായിട്ട് നമുക്ക് തിരിക്കാനുള്ള ഒരു സൂചിയൊക്കെ എടുത്തിട്ട് അത് നമ്മൾ കുത്തി കളഞ്ഞു കൊടുത്താൽ മതി. ആ പ്ലേറ്റ് ഇടയ്ക്കൊക്കെ നമ്മളിപ്പോൾ കൂടുതൽ തയ്ക്കുന്നതിനനുസരിച്ച് പെട്ടെന്നായിരിക്കും അതിൻ്റെ അടിയിൽ നൂല് അടിഞ്ഞു കൂടുക. പിന്നെ അത് ഉപയോഗിക്കാണ്ടിരുന്നാൽ ഇതിൻ്റെ അടിയിൽ ഇതേപോലെ തന്നെ നൂലൊക്കെ അടിഞ്ഞു കൂടി കിടക്കുന്നുണ്ടായിരിക്കും. അതേപോലെ പൊടിയൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്താൽ മാത്രമാണ് സ്റ്റിച്ചിങ് ഗ്യാപ്പ് ഒന്നും വരാണ്ടിരിക്കുള്ളൂ. കണ്ടോ, ഇതേപോലെ നമ്മൾ നന്നായിട്ടൊരു സൂചി എടുത്ത് കുത്തി കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്. നമ്മൾ എത്രമാത്രം തയ്ക്കണോ അതിനനുസരിച്ച് ഇതിനകത്ത് അടിയിൽ പൊടി അടിഞ്ഞ് കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഒരു ബ്രഷ് വെച്ച് ആക്കി ചുറ്റും ഒന്ന് പൊടി തട്ടുക. അതിന് ശേഷം നമ്മൾ ആ പല്ലു ആ പല്ലിൻ്റെ ഉള്ളിൽ ഇതുപോലെ നമ്മൾ സൂചി ഇട്ടിട്ട് കുത്തി കളഞ്ഞ് എടുത്താൽ മാത്രമാണ് നമ്മുടെ സ്റ്റിച്ചിങ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത് കേട്ടോ. അതിന് ശേഷം ഇതേപോലെ നീഡിൽ പ്ലേറ്റ് 2 ആണി സ്ക്രൂ അടിച്ച് ഇതേപോലെ തിരിച്ച് ടൈറ്റ് ചെയ്ത് വെച്ച ശേഷം നമ്മൾ ഇതേപോലെ തന്നെ തയ്ച്ച് നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു പ്രശ്നം ഇതേപോലെ മാറും. അപ്പോൾ ഇതറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ടിപ്പ് പറഞ്ഞത്. മെഷീൻ ഇങ്ങനെ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ സ്റ്റിച്ചിന് ഇടവിട്ട് ഗ്യാപ്പ് വരുന്നു എന്നുള്ളത്. അപ്പോൾ ആ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരമാണെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് നമ്മളിത് കാണിച്ചത്. പിന്നെ കുറച്ച് നാളായിട്ട് നമ്മളിത് ക്ലീൻ ചെയ്തിട്ട്, അപ്പോൾ അതെന്തായാലും അത് കുറച്ച് ഡ്രസ്സ് നമ്മൾ ഒരുവിധം തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് കൊണ്ട് എന്തായാലും ഇതൊന്ന് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതും കൂടി നമ്മൾ കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നത്തെ ടിപ്പ് നമ്മൾ വന്നിട്ട് നമ്മുടെ ബോബിൻ കേസിൽ നൂല് ചുറ്റുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ മെഷീനിലും കുറേ വർഷങ്ങളായിട്ട് തന്നെ എല്ലാ ഇറങ്ങുന്ന മെഷീനിലും ഇതുപോലത്തെ സംഭവം ഉണ്ട് കേട്ടോ. ടേബിൾ സ്റ്റാൻഡ് പോലുള്ള മെഷീനിലെല്ലാം അതിൽ ഇതേപോലത്തെ സംഭവം വരുന്നുണ്ട്. നമ്മുടെ ബോബിനിൽ നൂല് ചുറ്റാനായിട്ട്. എൻ്റെ ഇപ്പോൾ മെഷീനിൽ ഇപ്പോൾ ഞാൻ ചുറ്റി കാണിക്കുന്നില്ല, എങ്ങനെ ചെയ്യേണ്ടതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ കേട്ടോ. ഇത് ഇവിടെ അമർത്താം. റൈറ്റിലുള്ള ഒരു സംഭവം ഉണ്ടല്ലോ അത് നമ്മൾ താഴത്തേക്ക് അമർത്തുമ്പോൾ ഇപ്പോൾ ഞാൻ കൈ കൊണ്ട് തുറന്ന സാധനം അത് നൂലും വന്ന് ടൈറ്റ് ആവും. നമ്മൾ ആദ്യം നൂലിൽ നിന്ന് സൂചി എന്നിട്ട് പറയും നമ്മുടെ നൂലിൽ വന്ന് നമ്മുടെ ഈ ബോബിനിലേക്ക് 1-2 പ്രാവശ്യം ഒന്ന് ചുറ്റി വെച്ച ശേഷം വേണം കേട്ടോ ഇതുപോലെ ടൈറ്റ് ചെയ്യാനായിട്ട്. ഞാൻ അത് ചുറ്റൊന്നുമില്ല, അതുകൊണ്ടാണ് നമ്മൾ ബോബിനിലേക്ക് 1 റൗണ്ട് നമ്മൾ കൈ കൊണ്ട് ചുറ്റി വെക്കാതെ ഇരുന്നത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ റിങ് പൊട്ടിയിട്ട് ഞങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ ഈ റിങ് പൊട്ടി. ആ റിങ് ഒന്ന് മാറ്റണം. ശേഷമാണ് നമ്മുടെ ഇപ്പോൾ തൊട്ടപ്പുറത്തുള്ള ഒരു റിങ് കണ്ടില്ലേ, ആ റിങ് നമ്മുടെ ആ ചാട്ടയുടെ അപ്പുറത്തെ ഭാഗത്തുണ്ടല്ലോ അതിങ്ങനെ റോള് തിരി കാണുന്ന റിങ് ഇത് തിരിയുമ്പോഴാണ് അത് എൻ്റെ പൊട്ടിയത് കാരണം കൊണ്ടാണ് ഞാൻ ഇതിട്ട് ചെയ്ത് കാണിച്ചു തരാത്ത കേട്ടോ. ഇതേപോലെ ചെയ്താൽ മതി. ഇപ്പോൾ ആ കൈ കൊണ്ട് തൊട്ടതൊന്ന് അമർത്തി അപ്പോൾ കണ്ടോ ടൈറ്റ് ആയതുകൊണ്ടോ ഇങ്ങനെയാണ് നമ്മൾ വരുന്നത്. ഇത് ടൈറ്റായി നമ്മൾ കൈ കൊണ്ട് ഒന്ന് അമർത്തി കൊടുത്താൽ അത് ബോബിൻ്റെ നൂലുമേ ടൈറ്റായി. അപ്പോൾ എന്നിട്ട് നമ്മൾ അത് സാധാരണ മോട്ടർ വെച്ച് തയ്ക്കണമെന്ന് വെച്ചാൽ അതേപോലെ ചെയ്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് സെറ്റായി വന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ അതിൻ്റെ പണി. എൻ്റെ ഇത് പൊട്ടിയത് കാരണമാണ് ഞാനത് ഇട്ട് കാണിച്ചു തരാത്തത് കേട്ടോ. ഇങ്ങനെ ചെയ്താൽ മതി, സിമ്പിളാണ്. പിന്നെ അത് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ സാധാരണ രീതിയിൽ എടുക്കാം. കണ്ടോ, അപ്പോൾ ഇത് കണ്ടോ തിരിയണുണ്ടോ, ഇതേപോലെ തിരിയും. കറക്റ്റ് അതിൽ കിടന്ന് അതും കറക്റ്റ് ലെവലിലായിട്ട് അത് തിരിയും. അപ്പോൾ നല്ല കംഫർട്ടാണ് അത് അങ്ങനെ ഉള്ളൊരു സംവിധാനം അത് മെഷീനുമേ തന്നെ ഉള്ളത്. അപ്പോൾ പലരും അത് ഉപയോഗിക്കാതെ പല രീതിയിലൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ എൻ്റെ അത് പൊട്ടിയത് കൊണ്ടാണ് ഞാനത് ഉപയോഗിച്ച് കാണിച്ചു തരാതിരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതങ്ങനെ ഉപയോഗിച്ചാൽ മതി. പിന്നത്തെ ടിപ്പ് വന്നിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് നോക്കിക്കോളൂ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾക്ക് അഴിക്കണ സംഭവം ഉണ്ടെന്ന്. ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു ഇടത്തരം വലിപ്പമുള്ള കാണിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇപ്പോൾ അഴിക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ അതുകൊണ്ട് എത്ര വേഗം അഴിക്കാൻ പറ്റണമെന്ന്. നമ്മൾ കൈ കൊണ്ട് കഴിക്കാനായിട്ട് നിൽക്കുമ്പോൾ കുറേ സമയം പിടിക്കില്ലേ. പുതിയ നൂലും പുതിയ തുണിയൊക്കെ ആകുമ്പോൾ ഭയങ്കര ടൈറ്റ് ആയിരിക്കും, പെട്ടെന്നൊന്നും അഴിച്ചെടുക്കാൻ പറ്റില്ല. വളരെ പഴക്കം പറ്റിയതൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ടും കൂടി ഒന്ന് വലിച്ചാൽ ചിലപ്പോൾ അതൊക്കെ ഒരു ചെറിയ തുണിഭാഗം മാത്രം ഒന്ന് നീക്കിയിട്ട് ഒന്ന് വലിച്ചാൽ ചിലപ്പോൾ മൊത്തത്തിൽ പോരാ. അല്ല നല്ല പുതിയ തുണിയൊക്കെ ആണെങ്കിൽ എന്നാൽ പുതിയ നൂലൊക്കെ ആകുമ്പോൾ എന്താ പറയുക അത്ര വേഗം ഒന്നും അഴിച്ചാൽ പോലെ. അപ്പോൾ നമുക്ക് അഴിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ തയ്ക്കുന്നവർക്ക് ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പോൾ ആ സമയത്ത് ഇത് നല്ല യൂസ്ഫുള്ളായ ടിപ്പാണ്. പിന്നത്തെ ടിപ്പ് വന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യണ സമയങ്ങളിൽ നമ്മളിപ്പോൾ ടോപ്പിലായാലും നെക്കിലായും പാച്ച് വർക്കൊക്കെ ചെയ്യും. ആ സമയത്ത് ഫ്രണ്ടിലത്തെ തുണിയും ബാക്കിലത്തെ തുണിയും വേറെ കളറായിരിക്കും. അപ്പോൾ നമുക്ക് മുകൾ ഭാഗത്ത് നൂല് എപ്പോഴും ഇടയ്ക്കൊക്കെ മാറ്റേണ്ടി വരും. പാച്ച് വർക്ക് ചെയ്യുമ്പോൾ ആ കളറിനനുസരിതമായ ഒരു നൂല് നമുക്ക് അവിടെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വരും.
വരും. അപ്പോൾ ആ പാച്ച് വർക്ക് നെക്ക് ഡിസൈനൊക്കെ ചെയ്യുമ്പോഴേ അങ്ങനെയുള്ള സമയത്ത് അതുപോലെ ചില ചുരിദാറിൻ്റെ ഫ്രണ്ടും ബാക്കും വേറെ വേറെ കളറായിരിക്കും. അപ്പോൾ ആ സമയത്ത് സ്ലിറ്റ് ഭാഗത്ത് നമ്മൾ അപ്പുറത്തെ ഭാഗത്തേക്ക് ചേഞ്ച് ചെയ്യുന്ന സമയങ്ങളിൽ വരുന്ന സമയത്തും ഒക്കെ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, നൂലൊന്ന് ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ നൂല് മൊത്തമായിട്ട് അഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് സൂചിയിലേക്ക് കോർക്കാനൊക്കെ പ്രയാസമുള്ളവർക്കും എല്ലാ രീതിയിലും കോർത്തെടുക്കാൻ സമയമുള്ള ബുദ്ധിമുട്ടുള്ളവർക്കും ഇങ്ങനെ ഒന്ന് നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുത്ത ശേഷം രണ്ടും കൂടി കൂട്ടി കെട്ടി കഴിഞ്ഞ ശേഷം നമ്മൾ റൈറ്റ് സൈഡിൽ റിങ് ഉണ്ടല്ലോ നല്ല രീതിയിൽ ഒരു പ്രാവശ്യം കെട്ടിയാൽ മതി കേട്ടോ. രണ്ട് പ്രാവശ്യം നമ്മളൊന്ന് കെട്ടി കഴിഞ്ഞ ശേഷം ചെറിയതായിട്ട് ഒന്ന് തുമ്പ് കട്ട് ചെയ്ത് കളഞ്ഞു കൊടുത്തോളൂ. അത്രയ്ക്കധികം നീളമൊന്നും കൊടുക്കണ്ട. നമ്മൾ കെട്ടിയ ഭാഗം ഏതാണെന്ന് അറിയാൻ വേണ്ടി ഒരു സ്വല്പം നമ്മുടെ ബാലൻസ് ഇട്ടാൽ മതി. അപ്പോൾ നമുക്കത് മനസ്സിലാവില്ല. പിന്നെ നമ്മൾ ഇപ്പോൾ കെട്ടിയിട്ട് നമ്മുടെ ബാലൻസ് നിൽക്കുന്ന സൂചിയുമ്പോൾ കോർത്ത നൂലുണ്ടല്ലോ അത് നമ്മുടെ അടുത്ത കൈ കൊണ്ട് ഇതേപോലെ പിടിച്ച് വലിക്കുക. അതുപോലെ റൈറ്റ് സൈഡിൽ അതൊന്ന് തിരിച്ചു. അപ്പോൾ കണ്ട ഇത് തിരിച്ചിങ്ങോട്ട് വന്നു. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഭാഗം എടുത്തു നമ്മളത് ഇട്ടു. അപ്പോൾ നമ്മുടെ നൂല് കോർക്കൽ കഴിഞ്ഞു. പെട്ടെന്ന് ഒരു സിമ്പിളാണ് നമ്മൾ ചെയ്യാൻ. അത് റൈറ്റിൽ നമ്മുടെ ആ റിങ് ഇട്ടൊന്ന് തിരിച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു പണി ശരിയാവും. അപ്പോൾ ഫുള്ളായിട്ട് നൂല് ചുറ്റാനൊക്കെ അത്രയും സമയത്ത് കിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ ഇത് ഉപയോഗമാവും എന്ന് വിശ്വസിച്ചിട്ടാണ് ആ ഒരു ടിപ്പ് പറഞ്ഞത്. പിന്നത്തെ ടിപ്പ് എന്ന് പറഞ്ഞത് നമ്മൾ നൂലൊക്കെ വെക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നൂലൊക്കെ ഇപ്പോൾ എപ്പോഴും നമ്മൾ എടുത്ത് വെക്കുമ്പോൾ ഇപ്പോൾ കട്ട പിടിക്കാൻ എപ്പോഴും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നൂലിൻ്റെ റോളുണ്ടല്ലോ രണ്ട് ഭാഗത്തിൽ ഏതാണ് താഴ്ഭാഗത്തേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നൂല് നമ്മൾ സ്പൂണിലിടില്ലേ തയ്ക്കുമ്പോൾ അപ്പോൾ അതിലിടുന്ന ഭാഗം റൗണ്ട് കറക്റ്റ് നല്ല ഫിനിഷിങ് ഉള്ളതായിരിക്കണം. പിന്നെ ഇത്തിരി ചതഞ്ഞ പോലത്തെ ഭാഗമൊക്കെ ആണെങ്കിൽ ആ ഭാഗം നമ്മൾ എടുത്താൽ മതി. നല്ലതല്ലാത്ത ഭാഗം നമ്മൾ എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ബ്ലേഡ് വെച്ചിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കും. ഒരു നൂല് കടക്കാവുന്ന ഒരു രീതി അത്രയ്ക്ക് സ്പേസ് മതി നമുക്ക്. എന്നിട്ട് അതിനകത്തേക്ക് ടൈറ്റ് ചെയ്ത് വയ്ക്കുക. രണ്ട് ഭാഗത്തേക്ക് രണ്ടിതായിട്ട് ഇതുപോലെ ചെയ്ത് നോക്കി നോക്കുക. ഇതിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ശരിക്ക് നല്ല ടൈറ്റ് ആക്കിയിട്ട് ബാക്കിയുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുക. ബാക്കി കൂടുതൽ നൂല് നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്താൽ ചെറിയ രീതിയിൽ നൂല് അവിടെ നിന്നോട്ടെ, എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ ഏത് പാത്രത്തിൽ വെച്ചാലും കറക്റ്റായിട്ട് തന്നെ ഇരിക്കും. അങ്ങനെ ആകെ കൂടി നൂലുകൾ ഒന്നിച്ച് കിടക്കുമ്പോൾ കട്ട പിടിക്കുന്ന പരിപാടി ഉണ്ടാവില്ല. അപ്പോൾ അതിനൊരു ഹെൽപ്പാണ് ഇങ്ങനത്തെ ഒരു ഐഡിയ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ രണ്ട് ഭാഗം ഇതുപോലെ ഒന്നും ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കരുത് കേട്ടോ. അപ്പോൾ നൂലിങ്ങനെ സ്പൂണിൽ കിടന്ന് റൗണ്ട് ചെയ്യാനായിട്ട് അതൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇത് ഒരു സ്ഥലത്തേക്ക് മാത്രമേ ഒരു ഭാഗം മാത്രമേ ഇതുപോലെ കട്ട് ചെയ്യാൻ പാടുള്ളൂ. പിന്നത്തെ ടിപ്പ് വന്നിട്ട് നമ്മളിപ്പോൾ ഒഴിഞ്ഞ നൂലിൻ്റെ ഇതുണ്ടല്ലോ അതിൻ്റെ റോള് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മൾക്ക് നൂല് എവിടെ ലാസ്റ്റ് നിൽക്കണ ഭാഗത്തേക്ക് നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ ഏത് പാത്രത്തിലായാലും വെറുതെ ഇട്ടാലും അതൊന്നും കട്ട പിടിക്കില്ല. പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാനും എളുപ്പമാണ്. എങ്ങനെ ഇട്ടാലും അത് നമുക്ക് കട്ട പിടിക്കാണ്ട് വയ്ക്കാൻ പറ്റും. അതിപ്പോൾ കുത്തി നിവർത്തി വയ്ക്കണോ അത് വെറുതെ ഇങ്ങനെ പരത്തി ഇടണോ എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഇട്ടാലും ഒന്നും അത്ര വേഗം അങ്ങനെ നൂലൊന്നും കട്ട ഉണ്ടാവുക അങ്ങനെ കട്ട പിടിക്കുകയൊന്നും ചെയ്യില്ല. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്കത് യൂസ്ഫുള്ളാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നത്തെ ടിപ്പ് വന്നിട്ട് നമ്മൾ ഓയിലൊക്കെ വെക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ കിനിഞ്ഞ് നിൽക്കില്ലേ. അപ്പം നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു പ്ലേറ്റോ മൂടിയോ അങ്ങനെ എന്തെങ്കിലും വെക്കുക. എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും മെഷീനിലൊക്കെ വെക്കുമ്പോൾ ഓയിലൊക്കെ അവിടെ ആകെ ഇങ്ങനെ വൃത്തികേടാവും. അപ്പം നമ്മുടെ ഡ്രസ്സിലൊക്കെ അതുമേ ആവും. ഡ്രസ്സൊക്കെ വെച്ചത് അവിടെ മെഷീനിലൊക്കെ വെക്കണമെന്ന് വെച്ചാൽ പിന്നെ ചുമരുമ്പോൾ വെക്കുകയാണെങ്കിലും അവിടേക്ക് ആവും. അപ്പോൾ നല്ല ഭാഗം വൃത്തിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു പ്ലേറ്റ് അടിയിൽ വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ഓയിൽ ക്യാൻ കിട്ടുമ്പോൾ അതിൻ്റെ മൂടി ഉണ്ടല്ലോ അടപ്പ് അത് എപ്പോഴും വേഗത്തിൽ പൊട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളത് വാങ്ങിച്ചപ്പോൾ തന്നെ നന്നായിട്ട് ഒരു നൂല് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി കൊടുത്ത ശേഷം അതൊരു ഗം വെച്ചിട്ടൊന്ന് ഒരു പശ ഒന്ന് ചെറുതായിട്ട് തേച്ച് കൊടുത്താൽ ഞാൻ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും അത് ഫസ്റ്റിലെ തന്നെ. അപ്പോൾ കൂടുതൽ കാലം നമുക്ക് ഇതിൻ്റെ മൂടി നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ മൂടി പെട്ടെന്ന് പൊട്ടുന്നതാണ് എല്ലാ പ്രാവശ്യം വരാറ്. ഈ മെഷീൻ്റെ ഇപ്പം മെഷീൻ ഓയിൽ വെക്കുന്നതിൻ്റെ എപ്പോഴും നോക്കിയാൽ പിന്നെ ചില സമയത്ത് ഞാൻ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുമ്പോൾ കറക്റ്റായി വരാറില്ല. അപ്പോൾ നമ്മൾ നൂല് ചുറ്റിയ ശേഷം നമ്മളൊന്ന് പശ വെച്ച് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം നമുക്ക് ആ മൂടി കറക്റ്റായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത്ര വേഗം നമുക്ക് അങ്ങനത്തെ ചെപ്പ് മേടിക്കേണ്ട ആവശ്യം വരാറില്ല. കാരണം താഴ്ഭാഗം നല്ല ബോട്ടിൽ നല്ല കനമുണ്ട്, പക്ഷേ മുകൾ ഭാഗത്തേക്ക് തീരെ കനം കുറവാണ്. അതുകൊണ്ടാണ്. പിന്നത്തെ ടിപ്പ് വന്നിട്ട് നമ്മളിപ്പോൾ പ്ലീറ്റ്സ് ഒക്കെ ഇടുന്ന സമയത്തും ബ്ലൗസിൻ്റെ ഹുക്കും ഒക്കെ ഹോളൊക്കെ വയ്ക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ നഖം കൊണ്ട് അതിനെ ഒപ്പാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യില്ല. അപ്പോൾ അതുപോലെ പാവാടയ്ക്കൊക്കെ പ്ലീറ്റ്സ് പിടിക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് നഖം കൊണ്ട് ഇങ്ങനെ അമർത്തി ഉരസിയൊക്കെ ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യണേക്കാളും നല്ലത് ഇതുപോലൊരു ക്ലിപ്പ് വെച്ചിട്ട് ഇങ്ങനെ അമർത്തിയാൽ മതി. നമ്മൾ ചെയ്യുന്ന അതേ ഫിനിഷിങ് നമുക്ക് ഈ ചെയ്യണ കാര്യത്തിൽ നമുക്ക് കിട്ടുന്നതാണ്.
അപ്പോൾ ഈ ടിപ്പ് ഉപയോഗിച്ച് നോക്കാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. അപ്പോൾ ഇത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്, അങ്ങനെ ചെയ്ത് റിസൾട്ട് കിട്ടിയതാണ്. പിന്നെ നമ്മുടെ ഷർട്ടിൻ്റെ ക്യാൻവാസൊക്കെ ഉണ്ടല്ലോ, ഷർട്ടിൻ്റെ ക്യാൻവാസ് മീൻസ് നമ്മൾ ഹുക്കും കാഞ്ചൊക്കെ വെക്കുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ. അപ്പോൾ അതിന് നമ്മൾ ഇങ്ങനത്തെ ഒരു ക്യാൻവാസാണ് നമ്മൾക്ക് കിട്ടുക. അപ്പോൾ അത് വാങ്ങിക്കുമ്പോൾ മീറ്റർ റോൾ പോലെ ഇങ്ങനത്തെയാണ് വരുന്നത്. അപ്പോൾ ഇത് ഷർട്ട് തയ്ക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ അലങ്കോലപ്പെട്ട പോലെ കിടക്കുമ്പോൾ അതിങ്ങനെ പെട്ടെന്ന് മുഷിയും. നല്ല കോട്ടൻ്റെ ക്യാൻവാസാണ്. അപ്പോൾ അത് ഇങ്ങനെ വെച്ച് ക്ലിപ്പ് ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ഒതുങ്ങിയിരിക്കും. പിന്നത്തെ ടിപ്പ് വന്നിട്ട് നമ്മൾ നമ്മുടെ നൂലൊക്കെ വെക്കുമ്പോൾ എങ്ങനെ ഇപ്പോൾ കുത്തി നിർത്തി വെച്ചാലും അതിങ്ങനെ നൂലെടുക്കും തോറൊക്കെ താഴത്തേക്ക് വീഴും. അപ്പോൾ അത് കൃത്യമായിട്ട് എടുക്കില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന നൂലൊക്കെ ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. നമ്മൾ നൂല് വെക്കുമ്പോൾ ഒഴിഞ്ഞ ഹോൾ ഉണ്ടല്ലോ, അപ്പോൾ അത് ഓരോ പ്രാവശ്യം നൂലെടുക്കുന്നതിന് പകരം തിരിച്ച് വെക്കുക. അല്ലെങ്കിൽ എക്സ്ട്രാ നൂല് നമ്മൾ വേറെ വാങ്ങിയിട്ട് നമ്മൾ ഓരോന്ന് എടുക്കുന്നതിനനുസരിച്ച് അതിൽ എടുത്ത് വെക്കുക. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ അത് ശരിയായിട്ട് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ബനിയൻ ക്ലോത്തും അതുപോലെ വെൽവെറ്റ് മെറ്റീരിയലൊക്കെ തയ്ക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഒരു പേപ്പർ വെച്ചിട്ട് തയ്ച്ച് കഴിഞ്ഞാൽ മുകളിലും താഴെയും വെക്കണോണ്ട് കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ചാലും നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, നല്ല സ്റ്റിച്ചിങ് പെർഫെക്ഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഇസ്തിരിപ്പെട്ടിയൊക്കെ ഒതുക്കി വെക്കുന്ന സമയത്ത് നമ്മുടെ ഈ വയറൊക്കെ പല രീതിയിൽ അലങ്കോലപ്പെട്ട പോലെയൊക്കെ എടുക്കുക. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ പഴയ ഡ്രസ്സുകളുടെ ഷർട്ടിൻ്റെ കോളർ ഉണ്ടല്ലോ, അത് നമ്മൾ നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ചെറിയ കുട്ടികളുടെ ഷർട്ടിൻ്റെ കോളർ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് വയറയുടെ വലിപ്പം അനുസരിച്ച് നമുക്ക് അതിനനുസരിച്ച് നമ്മുടെ ഷർട്ടിൻ്റെ കോളറിൻ്റെ വീതിയും നോക്കുക, വയറയുടെ വലിപ്പം നോക്കുക. അതിനനുസരിച്ച് വയറ ചെറുതാക്കിയിട്ട് മടക്കുകയോ അല്ലെങ്കിൽ കുറച്ചും കൂടി വീതി എന്താ പറയുക മടക്കുകളുടെ എണ്ണം കുറയ്ക്കുകയോ മടക്കുകളുടെ എണ്ണം കൂട്ടുകയോ ചെയ്യാം. നമ്മുടെ ആ കോളറിൻ്റെ വീതി എത്രയുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം. പിന്നെ നമുക്ക് ഹുക്കും കാഞ്ചും ഉള്ളത് കൊണ്ട് അത് നല്ല രീതിയിൽ കുടുക്ക് ഇട്ട് വെക്കാനും എളുപ്പമാണ്. അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് ഒരു വൃത്തിയായിട്ട് നീറ്റായിട്ടൊക്കെ ഇരിക്കും. അല്ല ഇപ്പോൾ ഈ കുടുക്ക് അവിടേക്ക് എത്തണില്ല എങ്കിൽ ഞാൻ നേരത്തെ ചെയ്തില്ലേ, അതായത് ഒരു പിൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല, ആ പിൻ വെച്ചിട്ട് നമുക്ക് അത് നല്ല ടൈറ്റായിട്ട് വെച്ച ശേഷം പിൻ വെച്ചിട്ട് ഒന്ന് ലോക്ക് ചെയ്ത് വെക്കാം. അങ്ങനെയും ചെയ്താലും ഇത് നല്ല ഫിനിഷിംഗ് ആയി തന്നെ ഇരിക്കും കേട്ടോ. പിന്നത്തെ ടിപ്പ് വന്നിട്ട് നമ്മുടെ ഡ്രസ്സൊക്കെ മേടിക്കില്ലേ, നമ്മുടെ തയ്ക്കാനുള്ള മെറ്റീരിയൽസ് അത് മേടിക്കുമ്പോൾ നമ്മുടെ ഇങ്ങനെ പറയുക പ്രൈസ് ടാഗൊക്കെ അതും ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ അഴിച്ചെടുക്കാനായിട്ട് നമുക്ക് ഇങ്ങനെ സ്റ്റാപ്ലർ പിന്നിൻ്റെ സംഭവം ഉണ്ടല്ലോ, സ്റ്റാപ്ലർ ചെയ്ത് വെച്ച സംഭവമൊക്കെ സ്റ്റാപ്ലർ പിന്നിൻ്റെ സംഭവം കൊണ്ട് തന്നെ ക്ലോത്തും വന്ന് നമുക്ക് ഈ ഭാഗം വെച്ച് തന്നെ നമുക്ക് അഴിച്ചു മാറ്റാൻ പറ്റും. നമുക്ക് തയ്ക്കാൻ തരുന്ന മെറ്റീരിയൽസ് ആണെങ്കിൽ അതിൻ്റെ പ്രൈസ് ടാഗൊക്കെ മിക്കപ്പോഴും തയ്ക്കാൻ തരുന്നവരുടെ തന്നെ അവർ കളയാണ്ട് തന്നെ ചിലപ്പോൾ കൊണ്ടുവന്ന് തരും. അപ്പോൾ അതുപോലെ തന്നെ മെറ്റീരിയൽ ആണെങ്കിൽ ചുരിദാർ മെറ്റീരിയൽ ആണെങ്കിലും അതേപോലെ തന്നെ ഇതേപോലെ സ്റ്റാപ്ലറൊക്കെ അടിച്ചിട്ടായിരിക്കും ചില ഭാഗങ്ങൾ വരിക. സാരി ആണെങ്കിലും ചിലപ്പോഴൊക്കെ ഇങ്ങനെ തന്നെ നമുക്ക് തയ്ക്കാനൊക്കെ കിട്ടുമ്പോഴേക്കും. അപ്പം നമ്മൾക്ക് കൈ കൊണ്ട് തന്നെ അഴിച്ചെടുക്കേണ്ട, ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ല യൂസ്ഫുള്ളായ ടിപ്പാണിത്, ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. പിന്നത്തെ ടിപ്പ് വന്നിട്ട് നമ്മൾ നൂലൊക്കെ കട്ട് ചെയ്യാറില്ലേ, പൂവൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നൂലൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ കത്രികയുടെ നമ്മളിങ്ങനെ വേറെ ടൈപ്പ് അരയുള്ള പോലത്തെ വരുന്നില്ലേ, അപ്പോൾ ഇത് നമ്മൾ നൂല് കട്ട് ചെയ്യാറുണ്ട്. പൂവൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ചില സാഹചര്യത്തിലൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ കുറേ പ്രാവശ്യം ഇങ്ങനെ ഉപയോഗിച്ച് വരുമ്പോഴേക്കും നമുക്ക് എന്താ പറയുക ഈ ബ്ലേഡിൻ്റെ മൂർച്ച പോവും, ഈ ബ്ലേഡിൻ്റെ മൂർച്ച പോകുന്നതാണ്. അപ്പോൾ ആ മൂർച്ച പോകുന്ന സമയത്ത് നമുക്ക് ഈ ബ്ലേഡ് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന് നമ്മൾ ഇടുമ്പോൾ തന്നെ ഒരു ഐഡിയ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ഭാഗം ഉണ്ടല്ലോ, ഈ ബ്ലേഡിൻ്റെ തുമ്പ് ഭാഗത്തിൻ്റെ മൂർച്ച പോണ സമയത്ത് ഇതിങ്ങനെ ഓരോന്നും വേറെ പാളി പോലെയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ബ്ലേഡ് ഓരോ കുഞ്ഞു ഭാഗങ്ങൾ പോലെയാണ്, ഒന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പിൻഭാഗത്തെ ഭാഗം തന്നെ എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഓരോ പീസ് കട്ട് ചെയ്ത് കളയാം. നല്ലോണം മൂർച്ച പൂവ മാത്രം അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ, അല്ലാത്തത് പക്ഷേ നമ്മളിത് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ എനിക്ക് നല്ല മൂർച്ചയുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇത് ഞാൻ ചെയ്യണില്ല. കണ്ട ഇങ്ങനെ ഓരോ പാളി പോലെയാണ്, കണ്ടില്ലേ, ഒരു ഇടവിട്ട് ഓരോ പാളിയുണ്ട്. അപ്പോൾ അത് നമുക്ക് മൂർച്ച പോകുമ്പോൾ മാത്രം നമുക്ക് അതിൻ്റെ ഓരോന്ന് എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് നിന്ന് വലിച്ചെടുത്തിട്ട് അതിൻ്റെ അടുത്ത് ഒരു ചെറിയൊരു ഹോളുണ്ട്, അപ്പോൾ അതിലേക്ക് ഈ ബ്ലേഡ് വെച്ച ശേഷം പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് അടർന്ന് പോരും, അപ്പോൾ ഓരോ പാളിയായിട്ട് അടർന്ന് പോരും കേട്ടോ. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർ ഈ ടിപ്പ് ഉപയോഗിച്ച് നോക്കി നോക്കൂ. ഇപ്പോൾ ഞാനിത് പൊട്ടിക്കണില്ല, അങ്ങനെ പൊട്ടിച്ചാൽ മതി. പക്ഷേ ഞാനിത് പൊട്ടിക്കാത്തത് എനിക്ക് നല്ല മൂർച്ചയുള്ളതായ കാരണം കൊണ്ട് ഇപ്പോൾ എനിക്കത് പൊട്ടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ കാണിച്ചു തന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്താലും ഈ ടിപ്പ് നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ നമുക്കിതിങ്ങനെ എപ്പോഴും ഇത് മാറ്റേണ്ട ആവശ്യമൊന്നും വരണില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്